പാഹി മാം. രാമപാദം ചേരുമെൻ്റെ മാനസം. യുദ്ധത്തിൽ രാവണന്റെ പുറപ്പാട്. ആരെയും പോന്നിരന്നയക്കുന്നതില്ലിനി, നേരെ പൊരുതു ജയിക്കുന്നതുണ്ടല്ലോ. നമ്മോട് കൂടെയുള്ളോർ പോന്നീടുക, നമ്മുടെ തേരും വരുത്തുകെന്നാനവൻ. വെൺമതി പോലെ കടയും പിടിപ്പിച്ചു പൊന്മയമാരൊരു തേരിൽ കരേറിനാൻ. ആലവട്ടങ്ങളും വെൺചാമരങ്ങളും നീലത്തഴകളും മുത്തുക്കുടകളും 1000 വാജികളെ കൊണ്ട് പൂട്ടിയ വായുവേഗം പൂണ്ട തേരിൽ കരയേറി. മേരുശീഖരങ്ങൾ പോലെ കിരീടങ്ങൾ, ഹാരങ്ങളാദി ആഭരണങ്ങളും, 10 മുഖം 20 കൈകളും, ഹസ്തങ്ങളിൽ ചാപബാണായുധങ്ങളും. നീലാദ്രി പോലെ നിശാചര നായകൻ കോലാഹലത്തോട് കൂറപ്പെടപ്പെട്ടാൻ. ലങ്കയിലുള്ള മഹാരഥന്മാരെല്ലാം ശങ്കാരഹിതം പുറപ്പെട്ടാരന്നേരം. മക്കളും മന്ത്രിമാർ, തമ്പിമാരും മരുമക്കളും ബന്ധുക്കളും സൈന്യപാലരും തിക്കിത്തിരക്കി വടക്കു ഭാഗത്തുള്ള മുഖ്യമാം ഗോപുരത്തോടേ തിരുതരെ വിക്രമമേറിയ നക്തഞ്ചരന്മാരെ ഒക്കെ പുരോഭോവി കണ്ടു രഘുവരൻ മന്ദസ്മിതം ചെയ്തു നേത്രാന്ത സംശയാൽ. മന്ദം വിഭീഷണൻ തന്നോടരുൾ ചെയ്തു, നല്ല വീരന്മാർ വരുന്നത് കാണെടോ, ചൊല്ലേണമെന്നോട് വരയതാ ഗുണം. എന്നതു കേട്ട് വിഭീഷണ രാഘവൻ തന്നോട് മന്ദസ്മിതം ചെയ്തു ചൊല്ലിനാൻ. ബാണചാപത്തോട് ബാലാർക്ക കാന്തി പൂണ്ട് ആനക്കഴുത്തിൽ വരുന്നത് കമ്പനൻ. സിംഹധ്വജം പൂണ്ട തേരിൽ കരയേറി സിംഹപരാക്രമൻ ബാണചാപത്തൊടും. വന്നവൻ ഇന്ദ്രജിത്താകിയ രാവണൻ, നന്ദനൻ തന്നെ മുന്നം ജയിച്ചാനവൻ. ആയോധനത്തിനു ബാണചാപങ്ങൾ പൂണ്ട് ആയതമായൊരു തേരിൽ കരയേറി. കായം വളർന്ന വിഭൂഷണം പൂണ്ടതികായൻ വരുന്നതു രാവണാന്താത്മകൻ. പൊന്നണിഞ്ഞാനക്കഴുത്തിൽ വരുന്നവർ ഉന്നതനേറ്റം മഹോദര മന്നവ. വാജിമേലേറി പരികം തിരിപ്പവൻ ആജിശൂരേന്ദ്രൻ വിശാലൻ നരാന്തകൻ. വെള്ളരുതിൻ മുകളേറി ത്രിശൂലവും തുള്ളിച്ചിരിക്കുന്നവൻ തൃശിരസ്സല്ലോ. രാവണൻ തന്മകൻ മറ്റേതിനങ്ങേതു ദൈവാന്തകൻ തേരിൽ വന്നിതു മന്നവാ. കുംഭകർണാത്മജൻ കുംഭമങ്ങേതവൻ തമ്പിന് കമ്പൻ പരികായുധനല്ലോ. ദേവകുലാന്തനാകിയ രാവണനേവരോടും നമ്മെ വെൽവാൻ പുറപ്പെട്ടു. ഇത്തം വിഭീഷണൻ ചൊന്നതു കേട്ടതിനുത്തരം രാഘവൻ താനുമരുൾ ചെയ്തു, യുദ്ധേ ദശമുഖനെ കൊല ചെയ്തുടൻ ചിത്തകോപം കളഞ്ഞിടുവതിനു ഞാൻ. എന്നരുൾ ചെയ്തു നിന്നരുളുന്ന നേരം ഞാൻ പടയോടു ചൊന്നാൻ ദശാസ്യനും. എല്ലാവരും നാം ഒഴിച്ചു പോന്നാലവർ ചെല്ലുമകത്തു കടന്നോരു ഭാഗമേ. പാർത്തു ശത്രുക്കൾ കടന്നു കൊള്ളും മുന്നേ കാത്തുകൊള്ളുവിൻ നിങ്ങൾ ചെന്നു ലങ്കാപുരി. യുദ്ധത്തിനിന്നു ഞാൻ പോരുമീവരോടു ശക്തിയില്ലായ്കയില്ലിതിനേതുമേ. ഏവം നിയോഗിച്ച നേരം നിശാചരർ ഏവരും ചെന്നു ലങ്കാപുരം മേവിനാർ. വൃന്ദാധികാരാതി രാവണൻ വാനര വൃന്ദത്തെയെയ്തെറിഞ്ഞങ്ങ് തള്ളിവിട്ടിടിനാൻ. വാനരേന്ദ്രന്മാർ അഭയം തരികെന്നു മാനവേന്ദ്രൻ കാൽക്കൽ വീണിരന്നിടിനാർ. വില്ലും ശരങ്ങളും ആശു കൈക്കൊണ്ടു കൗസല്യ തനയനും പോരിനൊരുമിച്ചാൻ. വമ്പനായുള്ളോരിവനോട് പോരിനു മുമ്പിൽ അടിയനനുഗ്രഹം നൽകണം എന്നു സൗമിത്രിയും ചൊന്നിരന്നിടിനാൻ. മന്നവൻ താനുമരുൾ ചെയ്തതിന്നേരം വൃത്രാരിയും പോരിൽ വിവസ്ത്രനായി വരും. നക്തഞ്ചരേന്ദ്രനോടേറ്റാലറിക നീ, മായയും ഉണ്ടേറ്റം നിശാചരർക്കേറ്റവും ന്യായമുണ്ടിവർക്കാരുമൊക്കുമൊരിക്കലും. ചന്ദ്രചൂഡപ്രിയനാകയുമുള്ളവൻ ചന്ദ്രഹാസാഖ്യമാം വാളുമുണ്ടായുധം. എല്ലാം നിരൂപിച്ചു ചിത്തമുറപ്പിച്ചു ചെല്ലേണമല്ലോ കലഹത്തിനെന്നെല്ലാം ശിക്ഷിച്ചരുൾ ചെയ്തരച്ചോനന്തരം.
ലക്ഷ്മണനും തൊഴുതാശു പിൻവാങ്ങിനാൻ. ജാനകി ചോരനെ കണ്ടൊരു നേരത്തു വാനരക നായകനായൊരു മാരുതി തീർത്തിയിടും തന്നിൽ കുതിച്ചു വീണിടാൻ ആർത്തനായി വന്ന നിശാചരനാഥനും. ദക്ഷിണഹസ്തനും മൂങ്ങിപ്പറഞ്ഞതും രക്ഷോവരനോട് മാരുതപുത്രനും നിർജ്ജരന്മാരെയും താപസന്മാരെയും സജ്ജനമായുള്ള മറ്റു ജനത്തെയും നിത്യവും ഉപദ്രവിക്കുന്നെനിക്കു വന്നെത്തുമാപത്തു കപികുലത്താലെടോ. നിന്നെയടിച്ചു കൊല്ലുവാനു വന്നു നിൽക്കുന്നൊരാൻ എന്നെയൊഴിച്ചുകൾ വീരനെന്നാകിൽ നീ വിക്രമമേറിയ നിന്നുടെ പുത്രനാം അക്ഷകുമാരനെ കൊന്നതു ഞാനെടോ എന്നു പറഞ്ഞോ നടിച്ചാൻ കപീന്ദ്രനും. നന്നായി വിറച്ചു വീണാൻ ദശകണ്ഠനും. പിന്നെയുണർന്നു ചൊന്നാനിവിടേക്കിന്നു വന്ന കവികളിൽ നല്ലനല്ലോ ഭവാൻ. നന്മയുണ്ടായതെനിക്കില്ലെന്നതുകൊണ്ടു നമ്മുടെ തല്ലുകൊണ്ടാൽ മറ്റുള്ളവരും മൃത്യു വരാതെ ജീവിച്ചിരിപ്പവരില്ലല്ലോ. മൃത്യു വന്നീല നിനക്കതു കൊണ്ടു ഞാൻ എത്രയും ദുർബലനെന്നു വന്നീ നമ്മിൽ ഇത്തിരി നേരമെന്നും പൊരുതീടണം. എന്ന നേരത്തൊന്നടിച്ചാൽ ദശാനനൻ പിന്നെ മോഹിച്ചു വീണാൻ കപിശ്രേഷ്ഠനും. നീലൻ അന്നേരം കതികൊണ്ടു രാവണൻ മേരെക്കലേറി കിരീടങ്ങൾ 10 ചാടിക്രമേണ നൃത്തം തുടങ്ങിയിടിനാൻ. പാടത്തുടങ്ങിനാൻ രാവണനും തഥാ പാവകാസ്ത്രം കൊണ്ട് പാവകപുത്രനെ രാവണനെയ്തുടൻ തള്ളിവിട്ടിടിനാൻ. തൽക്ഷണേ കോപിച്ചു ലക്ഷ്മണൻ വേഗേന രക്ഷോവരനെ ചെറുത്താൻ. അതുനേരം ബാണഗണത്തെ വർഷിച്ചാൻ ഇരുവരും. കാണരുതാതെ ചമഞ്ഞതു പോർക്കളം വില്ലു മുറിച്ചു കളഞ്ഞിതു ലക്ഷ്മണൻ. അല്ലൽ മുഴുത്തു നിന്നു ദശകണ്ഠനും. പിന്നെ മയഞ്ഞു കൊടുത്തൊരു വേൽ സൗമിത്രി തന്നെ മാറിലാം മാറു ചാട്ടിയിടിനാൻ. അസ്ത്രങ്ങൾ കൊണ്ടു തടുക്കരുതാഞ്ഞു സൗമിത്രിയും ശക്തിയേറ്റാശു വീണിടിനാൻ. ആടലായി വീണ കുമാരനെ ചെന്നടുത്തിടുവാനാശു ഭാവിച്ചു ദശാനനൻ. കൈലാസശലമെടുത്തു ദശാസ്യനു ബാലശരീരമിളക്കരുതാഞ്ഞിതു. രാഘവൻ തന്നെ ഗൗരവമോർത്തതിലാഘവം പൂണ്ടിതു രാവണവീരനും. കണ്ടു നിൽക്കുന്നൊരു മാരുതപുത്രനും മണ്ടയടഞ്ഞൊന്നടിച്ചാൽ ദശാസ്യനെ. ചോരയും ഛർദ്ദിച്ചു തേരിൽ വീണാനവൻ. മാരുതി താനും കുമാരനെ തൽക്ഷണേ പുഷ്പസമാനമെടുത്തു കൊണ്ടാദരാൽ ചിൽപുരുഷൻ മുമ്പിൽ വരിച്ചു വണങ്ങിനാൻ. മാറും പിരിഞ്ഞു ദശമുഖൻ കയ്യിലാ മാറുമുക്കും മയദത്തമം ശക്തിയും. ത്രൈലോക്യ നായകനാകിയ രാമനും പൗലസ്ത്യനോടു യുദ്ധം തുടങ്ങിനാൻ. പങ്ക്തിമുഖനോട് യുദ്ധത്തിനെന്നുടെ കണ്ഠമേറിക്കൊണ്ടു നിന്നരുളിക്കൊൾക കണ്ടതെന്നിയെ കൊൾക ദശാസ്യനേ. മാരുതി ചൊന്നതു കേട്ടു രഘൂത്തമൻ ആരോഹ്യതൽ കണ്ഠദേശി വിളങ്ങിനാൻ. ചൊന്നാൻ ദശാനനൻ തന്നോടു രാഘവൻ നിന്നെയെടുത്തു കാൺമാൻ കൊതിച്ചേൻ തുലോം. ഇന്നതിനാശു യോഗം വന്നീകയാൽ നിന്നെയും നിന്നോടു കൂടെ വന്നോരെയും കൊന്നു ജഗത്രയം പാലിച്ചു കൊള്ളുവൻ. എന്നുടെ മുൻനിര ലക്ഷണം നില്ലു നീ എന്നരുൾ ചെയ്ത ശസ്ത്രാസ്ത്രങ്ങൾ തൂക്കിനാൻ. ഒന്നിനൊപ്പമെയ്താൻ ദശവക്ത്രനും ഘോരമായി വന്നിതു പോരുമെന്ന നേരത്തു വാരാനിധിയുമിളകി മറിയുന്നു മാരുതി തന്നെയുമെയ്തു മുറിച്ചിതു ശൂരനായൊരു നിശാചര നായകൻ. ശ്രീരാമദേവനും കോപം മുഴുത്തതിധീരത കൈക്കൊണ്ടെടുത്തൊരു സായകം രക്ഷോവരനുടെ വക്ഷപ്രദേശത്തെ ലക്ഷ്യമാക്കി പ്രയോഗിച്ചാനതിദ്രുതം. ആലസ്യമായതു ബാണമേറ്റ നേരം പൗലസ്ത്യ ചാപവും വീണതു ഭൂതലേ. നക്തഞ്ചരാധിപനായ ദശാസ്യനു ശക്തിക്ഷയം കണ്ടു സത്വരം രാഘവൻ. തേരും കൊടിയും കുതിരയും ചാരുകിരീടങ്ങളും കളഞ്ഞിടിനാൻ. സാരഥി തന്നെയും കൊന്നു കളഞ്ഞള ആരൂഢതാപേന നിന്നു ദശാസ്യനും. രാമനും രാവണൻ തന്നോടരുൾ ചെയ്താൻ നാമയം പാരം നിനക്കുണ്ടു മാനസേ. പോയാലും ഇന്നു ഭയപ്പെടായ്കേതുമേ. നീ ഇനി
ലങ്കയിൽ ചെന്നങ്ങിരുന്നാലും ആയുധ വാഹനത്തോടൊരുമ്പെട്ടുകൊണ്ട് ആയോധനത്ത് നാളെ വരേണം നീ. കാകല സ്ഥലവാക്കുകൾ കേട്ടു ഭയപ്പെട്ടു വേഗത്തിലങ്ങു നടന്നു ദശാനനൻ. രാഘവാസ്ത്രം തുടരുന്നുണ്ടെന്നൊരാകുലം പൂണ്ടു തിരിഞ്ഞു നോക്കെത്തുലോം വേപതു കാത്രനായി മന്ദിരം പ്രാപിച്ചു താപമുണ്ടായതു ചിന്തിച്ചു മേവിനാൻ. കുംഭകർണന്റെ നീതിവാക്യം. മാനവേന്ദ്രൻ പിന്നെ ലക്ഷ്മണൻ തന്നെയും വാനരരാജനാമർക്കദാത്മജനെയും രാവണബാണവിദാതിതന്മാരായ പാവകപുത്രാദി വാനരന്മാരെയും സിദ്ധൌഷധം കൊണ്ടു രക്ഷിച്ചു തന്നെ സിദ്ധാന്തമെല്ലാം അരുൾ ചെയ്തു മേവിനാൻ. രാത്രിഞ്ജരേന്ദ്രനും ഭൃത്യജനത്തോടു പേർത്തും നിജാർത്തികളോടു ചൊല്ലിയിടിനാൻ. നമ്മുടെ വീര്യഫലങ്ങളും കീർത്തിയും നന്മയുമർത്ത പുരുഷാർത്ഥകാരിയും നഷ്ടമായി വന്നിതൊടുങ്ങിയ സുകൃതവും കഷ്ടകാലം നമുക്കാകതം നിശ്ചയം. വേദാവു താനുമരാരണ്യഭൂപനും വേദവതിയും മഹാനന്ദികേശനും രംഭയും പിന്നെ നകുലാപരാധിയും ജംബാരി മുമ്പാം നെലിവമ്പരന്മാരും കമ്പോദ്ഭവവാദികളായ മുനികളും ശംഭുപ്രണയിനിയാകിയ ദേവിയും പുഷ്ടതം ഭോബലം പൂണ്ടു പാതിവ്രത്യ നിഷ്ഠയോടെ മരുവുന്ന സതികളും സത്യമായി ചൊല്ലി ശാപവചസ്സുകൾ മിഥ്യയായി വന്നു കൂടായെന്നു നിർണയം. ചിന്തിച്ചു കാൺമിൻ നമുക്കിനിയും പുനരെന്ത് എന്നോന്നു നല്ലു ജയിച്ചു കൊള്ളുവാനഹോ. കാലൊരു തുല്യനാകം കുംഭകർണനെ കാലം കളയാതുണർത്തുക നിങ്ങൾ പോയി. 6 മാസം കഴിഞ്ഞുണർത്തിയിടും മാറിൽ ഉറങ്ങിത്തുടങ്ങിയിട്ടവനുമിൻ 9 നാളെ കഴിഞ്ഞതുള്ളു നിങ്ങൾ അൻപോടുണർത്തുവിൻ വല്ലപ്രകാരവും. രാക്ഷസരാജനിയോഗേന ചെന്നോരു രാക്ഷസന്മാരും ഒരുമ്പെട്ടുണർത്തുവാൻ. ആനക ദുന്ദുഭി മുഖ്യവാദ്യങ്ങളും മാനതീർക്കാലാൽ കുതിരപടക്കളും കുംഭകർണൂരസി പാഞ്ഞുമാർത്തും ജഗത്കമ്പം വരുത്തിനാരെന്തൊരു വിസ്മയം. കുംഭസഹസ്രം ജലം ചൊരിഞ്ഞിടിനാർ കുംഭകർണ ശ്രവണാന്തരേ പിന്നെയും കമ്പീവരന്മാരെ കൊണ്ടു നാസാരന്ധം സംഭ്രൂതരോമം പിടിച്ചു വലിപ്പിച്ചും തുമ്പിക്കര മറ്റ മലറിയും ആനകൾ ചെമ്പാരി വൈരിക്കു കമ്പമില്ലേതുമേ. ജുംബാര സമാരംഭോടുമുണർത്തിതു സംഭ്രമിച്ചോടി നാരശരവീരരും കുംഭസഹസ്രം നിറച്ചുള്ള മദ്യവും കുംഭസഹസ്രം നിറച്ചുള്ള രക്തവും സമ്പോജ്യമന്യവും കുന്നുപോലെ കണ്ടോർ ഇമ്പം കലർന്നെഴുന്നേറ്റിരുന്നിടിനാൻ. കവ്യങ്ങളാതായി മറ്റുപജീവന ദ്രവ്യമെല്ലാം ഭുജിച്ചാനന്ദ ചിത്തനായി ശുദ്ധാചമനവും ചെയ്തിരിക്കും വിധു വൃത്യജനങ്ങളും വന്നു വണങ്ങിനാൻ. കാര്യങ്ങളെല്ലാം അറിയിച്ചുണർത്തിയ കാരണവും കേട്ടു പംക്തി കണ്ടാനുജൻ. എങ്കിലോ വൈരികളെ കൊല ചെയ്തു ഞാൻ സങ്കടം തീർത്തു വരുമെന്നിങ്ങനെ ചൊല്ലിപ്പുറപ്പെട്ട നേരം മഹോദരൻ മെല്ലെ തൊഴുതു പറഞ്ഞാനതു നേരം. ജ്യേഷ്ഠനെക്കണ്ടു തൊഴുതു വിടവാങ്ങി വാട്ടം വരാതെ പോയിക്കൊള്ളുക നല്ലത്. ഏവം മഹോദരം ചെന്നതു കേട്ടവൻ രാവണനെയും ചെന്നു കണ്ടു വണങ്ങിയിടിനാൻ. കാഢമായാലിംഗനം ചെയ്തിരുത്തിയിടിനാൻ. നൂഢമോദം നീച സോദരനു തന്നെയും ചിത്തേ ധരിച്ചതിൽ ഓർക്ക നീ കാര്യങ്ങൾ വൃത്താന്തമെങ്കിലോ കേട്ടാലുമിന്നെടോ. സോദരി തന്നെ നാസകുജങ്ങളെ ഛേദിച്ചത് ഞാൻ ജാനകി ദേവിയെ ശ്രീരാമലക്ഷ്മണന്മാരറിയാതെ കണ്ടാരാമസീന്മി കൊണ്ടെന്ന് വച്ചിടിനേൻ. വാരുതിയിൽ ചിറകൊട്ടിക്കടന്നവൻ പോരിനു വാനരസേനനുമായി വന്നു കൊന്നാൻ പ്രഹസ്താദികളെ പലരെയും എന്നെയും എയ്തു മുറിച്ചാൻ ചിതശ്രമം. കൊല്ലാതെ കൊന്നാനയച്ചതു കാരണമല്ലൽ മൊഴുത്തു ഞാൻ നിന്നെയുണർത്തിനേൻ. മാനവന്മാരെയും വാനരന്മാരെയും കൊന്നു നീ എന്നെ രക്ഷിച്ചു കൊള്ളേണമേ എന്നതു കേട്ടു ചൊന്നാൻ കുംഭകർണനും. നന്നത്രയും നല്ലതേ നല്ലു കേൾ. നല്ലതും നീയതും താനറിയാത്തവൻ നല്ലതറിഞ്ഞു ചൊല്ലുന്നവൻ ചൊല്ലുകൾ നല്ലവണ്ണം കേട്ടുകൊള്ളുകിലും നന്നതല്ലാവർക്കുണ്ടോ നല്ലതുണ്ടാകുന്നു.
സീതയെ രാമനു നൽകുക നിങ്ങനെ സോദരൻ ചൊന്നാതതിന്നു കോപിച്ചു നീ. ആട്ടിക്കളഞ്ഞത് നന്നോർത്തുകാൺ, നാട്ടിൽ നിന്നാശുവാ നീ ഗുണമൊക്കെ. നല്ലവണ്ണം വരും കാലമിന്നെന്നതും ചൊല്ലാമതു കൊണ്ടതും കുറ്റമല്ലടോ. നല്ലതൊരുത്തരാലും വരുത്താവതൽ അല്ലലൽ വരുത്തുമാപത്തണയുന്ന നാൾ. കാലദേശാവസ്ഥകളും നയങ്ങളും മൂലവും വരികൾ കാലവും വീര്യവും ശത്രുമിത്രങ്ങളും മധ്യസ്ഥ പക്ഷങ്ങളും അർത്ഥപുരുഷകാരാദി ഭേദങ്ങളും 4 ഭായങ്ങളും 6 നയനങ്ങളും മേലിൽ വരുന്നതുമൊക്കെ നിരൂപിച്ചു. പദ്യം പറയുമാ മാത്യനുണ്ടെങ്കിലോ ഭർത്തൃസൗഖ്യം വരും കീർത്തിയും വർദ്ധിക്കും. ഇങ്ങനെയുള്ളൊരമാത്യധർമ്മം വെടിഞ്ഞെങ്ങനെ രാജാവിനിഷ്ടമെന്നാലതു കർണസുഖം വരുമാറു പറഞ്ഞുകൊണ്ടന്യമാത്മാഭിമാനവും ഭാവിച്ചു മൂലവിനാശം വരുമാറു നിത്യവും മൂഢരായുള്ളോരമാത്യുജനങ്ങളിൽ നല്ലത് കാകോളമെന്നതു ചൊല്ലുവോൾ അല്ലലൽ വിഷ്ണുവുണ്ടെന്നവർക്കറിയില്ലല്ലോ. മൂഢരാം മന്ത്രികൾ ചൊല്ലു കേട്ടിടുകിൽ നാടുമായുസ്സും കുലവും നശിച്ചു പോം. നാദഭേദം കേട്ട് മോഹിച്ചു ചെന്നു ചേർ നാദിമുഴുക്കും മരിക്കും മൃഗകൂലം. അഗ്നിയെ കണ്ടു മോഹിച്ചു ശലഭങ്ങൾ മഗ്നരായഗ്നിയിൽ വീണു മരിക്കുന്നു. മത്സ്യങ്ങളും രസത്തിങ്കൽ മോഹിച്ചു ചെന്നത്തൽ പെടുന്നു ബളിഷ്യം ഗ്രസിക്കയാൽ. ആഗ്രഹമൊന്നിങ്കലേറിയാൽ ആപത്തു പോക്കുവാനാവല്ലതാവണ്ണം വരും. നമ്മുടെ വംശത്തിനും നല്ല നാട്ടിനുന്മൂലനാശം വരുത്തുവാനായല്ലോ. ജാനകി തന്നിലൊരാശയുണ്ടായതും ഞാനറിഞ്ഞേനതു രാത്രിഞ്ചരാധിപ. ഇന്ദ്രിയങ്ങൾക്കു വശനായി വിരിപ്പതിനൊന്നുമാപത്തൊഴിഞ്ഞില്ലെന്നു നിർണയം. ഇന്ദ്രയ ഗ്രാമം ജയിച്ചിരിക്കുന്നവരൊന്നുകൊണ്ടാ 100 മാപത്തുകൾ. നല്ലറിഞ്ഞിരിക്കന്നെ ബലാൽ ചെല്ലുമൊന്നിങ്കലൊരുത്തനഭിരുചി. പൂർവജന്മാർജിത വാസനയാലതീനാവല്ലതേതുമതിൽ വശനായി വരും എന്നാലതിങ്കൽ നിന്നാശു മനസ്സിനെ തന്നെ ശാസ്ത്രവിവേകോപദേശങ്ങൾ കൊണ്ടു വിധേയമാക്കിക്കൊണ്ടിരിപ്പവനുണ്ടോ ജഗത്തിങ്കലാരാനുമോർക്ക നീ. മുന്നം വിചാരകാലേ ഞാൻ ഭവാനോടു തന്നെ പറഞ്ഞതില്ലേ ഭവിഷ്യത് ഫലം. ഇപ്പോളു ഗതമായി വന്നതീശ്വരകൽപ്പിതന്മാർക്കൊന്നടുക്കാവതല്ലല്ലോ. മാനുഷനല്ല രാമൻ പുരുഷോത്തമൻ, നാനാജഗന്മയൻ നാരായണൻ പരൻ. സീതയാകുന്നതു യോഗമായാദേവി, ചേതസി നീ ധരിച്ചിടുകെന്നിങ്ങനെ നിന്നോടു തന്നെ പറഞ്ഞു തന്നീലയോ മന്നവാ മുന്നമേ എന്തതോരാഞ്ഞതും. ഞാനൊരു നാൾ വിശാലയാം യഥാസുഖം കാനനാന്തേ നരനാരായണാശ്രമേ വാഴുന്ന നേരത്തു നാരദനെ പരിതോഷേണ കണ്ടു നമസ്കരിച്ചിടിനേൻ. ഏതൊരു ദിക്കിൽ നിന്നാഗതനായതെന്നാദരവോടരുൾ ചെയ്ത മഹാമുനേ, എന്തൊരു വൃത്താന്തമുണ്ടു ജഗത്തിങ്കൽ അന്തരം കൂടാതരുൾ ചെയ്തു എന്നെല്ലാം ചോദിച്ച നേരത്തു നാരദനെന്നോടു സാദരം ചൊന്നാതു ദന്തങ്ങളൊക്കവേ. രാവണ പീഡിതന്മാരായി ചമഞ്ഞൊരു ദേവകളും മുനിമാരുമൊരുവിച്ചു ദേവദേവേശനാം വിഷ്ണു ഭഗവാനെ സേവിച്ചുണർത്തിച്ചു സങ്കടമൊക്കവേ. ത്രിലോക്യ കണ്ടകനാകിയ രാവണൻ പൗലസ്ത്യപുത്രൻ അതീവ ദുഷ്ടൻ കലൻ. ഞങ്ങളെയെല്ലാം ഉപദ്രവിച്ചിടുന്നതെങ്ങുമിരിക്കാതരുതാതെ ചമഞ്ഞിതു. മർത്യലാൽ എന്നിയെ മൃത്യുവില്ലെന്നതു മുക്തം വിരിഞ്ചിനാൽ മുന്നമേ കൽപ്പിതം. മർത്യനായി തന്നെ വിറന്നു ഭവാനിനി സത്യധർമ്മങ്ങളെ രക്ഷിക്ക വേണമേ. യുദ്ധമുണർത്തിച്ച നേരം മുകുന്ദനും ചിത്തകാരുണ്യം കടന്നരുളി ചെയ്തു. പൃഥ്വിയിൽ ഞാൻ അയോധ്യയാം ദശരഥ പുത്രനായി വന്നു പിറന്നിനി സത്വരം. നക്തഞ്ചരാധിപൻ തന്നെയും നിഗ്രഹിച്ചത്തൽ തീർത്തിടുവനിത്ര ലോകത്തിങ്കൽ. സത്യസങ്കൽപ്പനാം ഈശ്വരൻ തന്നെ ശക്തിയോടും കൂടെ രാമനായി വന്നതും. നിങ്ങളെയെല്ലാം ഒടുക്കുവാൻ അവനിനി മംഗളം വന്നു കൂടും ജഗത്തിങ്കലും.
എന്നരുൾ ചെയ്തു മറഞ്ഞു മഹാമുനി നന്നായി നിരൂപിച്ചു കൊൾക നീ മാനസേ. രാമൻ പരബ്രഹ്മമായ സനാതനൻ, കോമള നിന്ദിവരർ ദളശ്യാമളൻ, മായാ മാനുഷ്യവേഷം പൂണ്ട രാമനെ കായേന വാചാ മനസ ഭജിക്ക നീ. ഭക്തി കണ്ടാൽ പ്രസാദിക്കും രഘുത്തമൻ, ഭക്തിയല്ലോ മഹാജ്ഞാനമാതാവെടോ. ഭക്തിയല്ലോ സദാ മോക്ഷപ്രചായിനി, ഭക്തിഹീനന്മാർക്കു കർമ്മവും നിഷ്ഫലം. സംഖ്യയില്ലാതോളമുണ്ടവതാരങ്ങൾ, പങ്കജനേത്രനാം വിഷ്ണുവിനെങ്കിലും സംഖ്യാവധം മതം ചൊല്ലുവൻ നിന്നുടേ. ശങ്കയെല്ലാം അകലെ കളഞ്ഞിടുവാൻ രാമാവതാരം, അവസരമല്ലാതൊന്നുമേ നാമജപത്തിനാലേ വരും മോക്ഷവും. ജ്ഞാനസ്വരൂപനാകുന്ന ശിവൻ പരൻ, മാനുഷകാരനാം രാമനാകുന്നതും താരക ബ്രഹ്മമെന്നത്രേ ചൊല്ലുന്നതും. ശ്രീരാമദേവനെ തന്നെ ഭജിക്ക നീ, രാമനെ തന്നെ ഭുജിച്ചു വിദ്വജ്ജനം. ആമയം നൽകുന്ന സംസാരസാഗരം ലംഘിച്ചു രാമപാദത്തെയും പ്രാപിച്ചു സങ്കടം തീർത്തു കൊള്ളിനിൽ സന്തതം. ശുദ്ധതത്വന്മാർ നിരന്തരം രാമനെ ചിത്താംബുജത്തിങ്കൽ നിത്യവും ധ്യാനിച്ചു, തച്ചരിത്രങ്ങളും ചൊല്ലി നാമങ്ങളും ഉച്ചരിച്ചാത്മാനമാത്മാനനെ കണ്ടച്യുതനോട് സായുജ്യവും പ്രാപിച്ചു. നിശ്ചലാനന്ദേ ലയിക്കുന്നിതന്വഹം, മായാവിമോഹങ്ങളെല്ലാം കളഞ്ഞുടൻ നീയും ഭജിച്ചു കൊൾക്കാനന്ദമൂർത്തിയേ. കുംഭകർണവധം. സോദരനേവം പറഞ്ഞതു കേട്ടതിക്രോധം കുമുഴുത്തു ദശാസനം ചൊല്ലിനാൻ, ജ്ഞാനോപദേശം എനിക്കു ചെയ്വാനല്ല ഞാൻ എന്നുണർത്തി വരുത്തിയതാസുഖം. നിത്യയെ സേവിച്ചു കൊൾക നീ അത്രയും ബുദ്ധിമാൻ എന്നതും അറിഞ്ഞേനഹം. വേദശാസ്ത്രങ്ങളും കേട്ടുകൊള്ളാമിനി, ഖേദമകന്നു സുഖിച്ചു വാഴുന്ന നാൾ ആമെങ്കിലാശു ചെന്നായോധനം ചെയ്തു. രാമാദികളെ വധിച്ചു വരിക നീ. അഗ്രജൻ വാക്കുകൾ ഇത്തരം കേട്ടളവുഗ്രനാം കുംഭകർണൻ നടന്നിടിനാൻ. വിഗ്രഹവും കൈവിട്ടു യുദ്ധേ രഘുത്തമൻ, നിഗ്രഹിച്ചാൽ വരും മോക്ഷമെന്നോർത്തവൻ. പ്രകാരവും കടന്നുത്തുംഗ ശൈലരാജാകാരമോടലറിക്കൊണ്ടതിദ്രുതം. 1000 ഭാരമിരുമ്പു കൊണ്ടുള്ള തന്നായുധമായുള്ള ശൂലവും കൈക്കൊണ്ടു. വാനരസേനയിൽ പൂക്കോരു നേരത്തു വാനരവീരന്മര എല്ലാവരും ഓടിനാർ. കുംഭകർണൻ തൻ വരവു കണ്ടാകുലാൽ സംഭ്രമം പൂണ്ടു വിഭീഷണൻ തന്നോടു, വൻപുള്ള രാക്ഷസനേനവൻ പുറം കമ്പരത്തോളമുയരമുണ്ടത്ഭുതം. യുദ്ധം രഘുത്തമൻ ചോദിച്ചളവിനുത്തരമാശു വിഭീഷണൻ ചൊല്ലിനാൻ. രാവണസോദരൻ കുംഭകർണൻ മമ പൂർവജനെത്രയും ശക്തിമാൻ ബുദ്ധിമാൻ, ദേവകലാന്തകൻ നിദ്രാവശനിവനാനവധി ലാർക്കുമേറ്റാ ജയിച്ചിടുവാൻ. തച്ചരിത്രങ്ങളെല്ലാം അറിയിച്ചു ചെന്നിച്ച പൂർവജൻ കാൽക്കൽ വീണിടിനാൻ. പ്രാതാ വിഭീഷണൻ ഞാൻ ഭവഭക്തിമാൻ, പ്രീതി പൂണ്ട എന്നനുഗ്രഹിക്കണമേ. സീതയെ നൽകുക രാഘവനെന്നു ഞാൻ ആദരപൂർവ്വമോളമുപേക്ഷിച്ചേൻ. ഖഡ്ഗവും കൈക്കൊണ്ടു നിഗ്രഹിച്ചിടുവാൻ ഉഗ്രതയോടു മടുത്തതു കണ്ടു ഞാൻ. വീരനായി 4 അമൃതന്മാരുമായി പോന്നു സീതാപതിയെ ശരണമായി പ്രാപിച്ചേൻ. ഇത്തം വിഭീഷണ വാക്കുകൾ കേട്ടവൻ ചിത്തം കുളിർത്തു പുണർന്നാനരജനെ. പിന്നെ പുറത്തു തലോടി പറഞ്ഞിതു, ധന്യനല്ലോ ഭവാനില്ലകില്ലേതുമേ. ജീവിച്ചിരിക്ക പലകാലമൂഴിയുഴൽ സേവിച്ചു കൊൾക രാമപാദാംബുജം. നമ്മുടെ വംശത്തെ രക്ഷിപ്പതിന്നു നീ നിർമ്മലൻ ഭാഗവതോത്തമനത്രയും, നാരായണപ്രിയനത്രയും നീയെന്നു നാരദൻ പറഞ്ഞു കേട്ടേനഹം. മായാമയ പ്രപഞ്ചമല്ലേമെനിപ്പോയാലുമെങ്കിലു നീ രാമപാദാന്തികേ എന്നതു കേട്ടഭിവാദ്യവും ചെയ്തതി ഖിന്നനായി ബാഷ്പവും വാർത്തു വാങ്ങിയിടിനാൻ. രാമപാർശ്വം പ്രാപ്യ ചിന്താവിവശനായി ശ്രീമാൻ വിഭീഷണൻ നിൽക്കും ദശാന്തരേ. ഹസ്തപാദങ്ങളാൽ മർക്കടവീരരെ ക്രുദ്ധനായൊക്കെ മുടിച്ചു തുടങ്ങിനാൻ. പേടിച്ചടുത്തു കൂടാഞ്ഞു കപികളോടു മൂടി തുടങ്ങിനാൻ നാനാനികന്ധരെ. മത്തഹസ്തീന്ദ്രനെപ്പോലെ കപികളെ 10,100,000 കൊന്നാനരക്ഷണത്താൽ. മർക്കടരാജനതു കണ്ടൊരു മല കൈക്കൊണ്ടെറിഞ്ഞതു മാറിൽ തടുത്തവൻ.
കുത്തിനാൻ ശൂലമെടുത്തു കൊണ്ടതി പവിത്രഹസ്തനായി വീണു മോഹിച്ചിതർക്കജൻ. അപ്പോൾ അവനെയും മുക്കോടെടുത്തു കൊണ്ടല്പമോദം നടന്നു നിശാചരൻ. യുദ്ധേ ജയിച്ചു സുഗ്രീവനെയും കൊണ്ടു നക്തഞ്ചരേശ്വരൻ ചെല്ലുന്ന നേരത്തു നാരീജനം മഹാപ്രാസാദമേറി നിന്നാറ് ഭവനിനീരിൽ മുക്കിയ മാല്യങ്ങളും കളഭങ്ങളും തൂകിനാലാലസ്യമാശു തീർന്നിടുവാനാതരാൽ മർക്കടരാജനതേറ്റു മോഹം വെടിഞ്ഞുൽക്കട രോഷേണ മൂക്കും ചെവികളും ദന്തനഖങ്ങളെ കൊണ്ടു മുറിച്ച കൊണ്ടന്തരീക്ഷേ പാഞ്ഞു പോന്നാൻ അതിദ്രുതം. ക്രോധവുമേറ്റം അഭിമാനഹാനിയും ഭീതിയും ഉൾക്കൊണ്ടു രക്താഭിഷിക്തനായി പിന്നെയും വീണ്ടും വരുന്നതു കണ്ടതി സന്നദ്ധാനായെടുത്തു സുമിത്രാത്മജൻ. പർവ്വതത്തിന്മേൽ മഴ പൊഴിയും വണ്ണം ദുർവാഭരണ ബാണഗണം പൊഴിച്ചിടിനാൻ 100,000 വാനരന്മാരെയും വക്തത്തിലാക്കിയടയ്ക്കും അവനുടൻ. കർണനാസാവിലത്തൂടെ പുറപ്പെടും പിന്നെയും വാരി വിഴുങ്ങും അവൻ സദാ. രക്ഷോവരനും അന്നേരം നിരൂപിച്ചു ലക്ഷമ്മനൻ തന്നെയുപേക്ഷിച്ചു സത്വരം. രാഘവൻ തന്നോടടുത്താനിതു കണ്ടു വേഗേന ബാണം പൊഴിച്ചു രഘുത്തമൻ. ദക്ഷിണഹസ്തവും ശൂലവും രാഘവൻ തൽക്ഷണേ ബാണുമെയ്താശു ഖണ്ഡിക്കയായി. യുദ്ധാങ്കണേ വീണു വാനരവൃന്ദവും നക്തഞ്ചരന്മാരുമൊട്ടു മരിച്ചിതു വാമഹസ്തേ മഹാസാലവും കൈക്കൊണ്ടു. രാമനോടേറ്റവും അടുത്തു നിശാചരൻ ഇന്ദ്രാസ്ത്രമെയ്തു ഖണ്ഡിച്ചാനതു വീണു ഇന്ദ്രാരികൾ പലരും മരിച്ചിടിനാർ. ബദ്ധകോപത്തോലടറിയെടുത്തിതു നക്തഞ്ചരാധിപൻ പിന്നെയും അന്നേരം അർദ്ധചന്ദ്രാകാരമായ രണ്ടമ്പു കൊണ്ടുത്തങ്ക പാദങ്ങളും മുറിച്ചിടിനാൻ. നാരദസ്തുതി. സിന്ധഗന്ധർവ വിദ്യാധര ഗുഹ്യകയ യക്ഷഭുജാംഗ പസ്പോന്തര വൃന്ദവും കിന്നരചാരണ കിരുംബരുഷന്മാരും പന്നഗദാപസദേവ സമൂഹവും പുഷ്പവർഷം ചെയ്തു ഭക്ത്യാ പുഴക്കിനാർ. ചിൽപരുഷരും പുരുഷോത്തമദ്വയം ദേവമുനീശ്വരൻ നാരദനം തഥാ സേവാർത്ഥമമ്പോടവതരിച്ചിടിനാൻ. രാമം ദശരഥനന്ദനമുൽപ്പല ശ്യാമളം കോമളം ബാണധനുർധരം പൂർണ്ണചന്ദ്രാനനം കാരുണ്യ പീയൂഷ പൂർണ്ണസമുദ്രം മുകുന്ദം സദാശിവം. രാമം ജഗദഭിരാമ രാമാത്മരാമ ആമോദമാർന്നു പുകഴ്ത്തു തുടങ്ങിനാൻ. സീതാപതി രാമരാജേന്ദ്ര രാഘവ ശ്രീധര ശ്രീനിധേ ശ്രീപുരുഷോത്തമ ശ്രീരാമദേവ ദേവേശ ജഗന്നാഥ നാരായണഖിലാധര നമോസ്തുതേ. വിശ്വസാക്ഷിൻ പരമാത്മൻ സനാതന വിശ്വമൂർത്തേ പരബ്രഹ്മമേ ദൈവമേ ദുഃഖ സുഖാദികളെല്ലാം അനുദിനം കൈകൊണ്ട് മായയാ മാനുഷാകാരനായി ശുദ്ധ തത്വജ്ഞനായി ജ്ഞാനസ്വരൂപനായി സത്യസ്വരൂപനായി സർവലോകേശനായി സത്വങ്ങളിൽ ലീലജ ജീവസ്വരൂപനായി സത്യപ്രധാന ഗുണപ്രിയനായി സദാ വ്യക്തനായതി സ്വസ്ഥനായി നിഷ്കളങ്കനായി നിരാകാരനായി ഇങ്ങനെ നിർഗുണനായി നിഗമാന്ത്യവാർക്കാർത്ഥമായി ചിത്കനതരുമാവായി ശിവനായി നിരീഹനായി ചക്ഷുരന്മൂലന കാലത്തു സൃഷ്ടിയും ചക്ഷുർനിലീമനം കൊണ്ടു സംഹാരവും രക്ഷയും നാനാവിധാവതാരങ്ങളാൽ ശിക്ഷിച്ചു ധർമ്മത്തെയും പരിപാലിച്ചു നിത്യം പുരുഷ പ്രകൃതി കാലാഖ്യനായി ഭക്തപ്രിയനാം പരമാത്മനേ നമഃ. യാതൊരാത്മാവിനെ കാണുന്നതിപ്പോഴും ചേതസി താപേസന്ദ്രന്മാർ നിരാശയാ തസ്യസ്വരൂപത്തിനായി കൈക്കൊണ്ടു നമസ്കാരം. ചിത്തസ്വരൂപ പ്രഭോ നിത്യം നമോസ്തുതേ. നിർവികാരം വിശുദ്ധാജ്ഞാനരൂപിണം സർവലോകധാരമാദ്യം നമോ നമഃ. ത്വൽപ്രസാദം കൊണ്ടൊഴിഞ്ഞു മറ്റൊന്നിനാൽ ത്വദ്ബോധമുണ്ടായി വരികയുമില്ലല്ലോ. ത്വൽപാദ പത്മങ്ങൾ കണ്ടു സേവിപ്പതിനിപ്പോൾ എനിക്കവകാശമുണ്ടായതും. ചിൽപുരുഷ പ്രഭോ നിൻ കൃപാ വൈഭവ എപ്പോഴുമെന്നുള്ളിൽ വാഴ്ക ജഗൽപദേ. കോപകാമദ്വേഷ മത്സര കാർപ്പണ്യലോപമോഹാദി ശത്രുക്കളുണ്ടാകയാൽ മുക്തിമാർഗങ്ങളിൽ സഞ്ചരിച്ചിടുവാൻ ശക്തിയുമില്ല നിൻ മായാബലാവശാൽ.
തൊൽക്കഥാ പീയൂഷപാനവും ചെയ്തുകൊണ്ടുൾക്കാമ്പിൽ നിന്നെയും ധ്യാനിച്ച നാരദം തൊൽപൂജയും ചെയ്തു നാമങ്ങളുച്ചരിച്ചി പ്രപഞ്ചത്തിലൊക്കെ നിരന്തരം നിൻ ചരിതങ്ങളും പാടി വിശുദ്ധനായി സഞ്ചരിപ്പായി അനുഗ്രഹിക്കണമേ. രാജരാജേന്ദ്ര രഘുകുലനായക രാജീവലോചന രാമരമാപദേ പാതിയും പോയത് ഭൂഭാരമെന്നു നീ ബാധിച്ച കുംഭകർണൻ തന്നെ കൊൾകയാൽ ഭോഗീന്ദ്രനാകിയ സൗമിത്രിയും നാളെ മേഘനിനാഥനെ കൊല്ലും അയോധനെ. പിന്നെ മറ്റെന്നാൾ ദശഗ്രീവനെ ഭവാൻ കൊന്നു ജഗത്തെയും രക്ഷിച്ചു കൊള്ളുക. ഞാനിനി ബ്രഹ്മലോകത്തിന് പോകുന്നു മാനവവീര ജയിക്ക ജയിക്ക നീ. യുദ്ധം പറഞ്ഞു വണങ്ങി സ്തുതിച്ചതി ഭക്തിമാനാകിയ നാരദനും തഥാ രാഘവനോടു അനുവാദവും കൈക്കൊണ്ടു വേഗേന പോയി മറഞ്ഞിടിനാൻ അന്നേരം. ജയ് ശ്രീറാം ജയ് ശ്രീറാം ജയ് ശ്രീറാം. ജയ് ഹനുമാൻ ജയ് ഹനുമാൻ ജയ് ഹനുമാൻ.